പാലക്കാട് തിരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ വലിയ വലിയ രാഷ്ട്രീയ നീക്കങ്ങളാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അത് CPM അല്ലെങ്കിൽ LDF ഒരു ക്രാഷ് ലാൻഡിങ് ആവും. അതിനൊന്നും ഒരു മറുപടിയും ഞാൻ പറയണില്ല. എനിക്ക് എൻ്റെതായിട്ടുള്ള മുന്നണിയുടേതായിട്ടുള്ള വിഷയങ്ങളെ ജനങ്ങളിലേക്ക് അവതരിപ്പിക്കുന്ന പ്രചരണ രീതിയുണ്ട്. അതുതന്നെയാണ് എല്ലാ കാലത്തും അവലംബിച്ചതും കഴിഞ്ഞ 4 ആഴ്ചക്കാലമായിട്ട് ജനങ്ങളിലേക്ക് അതുകൊണ്ടാണ് നമുക്ക് ജനങ്ങളുടെ ആത്മവിശ്വാസം നേടിയെടുക്കാൻ സാധിച്ചതും ഒക്കെ. അപ്പോൾ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനാണ് ശ്രമിക്കേണ്ടത്, താഴാനല്ലോ. അല്ല, ഈ AK ബാലനും MB രാജേഷും ഒക്കെ അദ്ദേഹത്തെ CPMലേക്ക് സ്വാഗതം ചെയ്തിരുന്നു. എന്തുകൊണ്ടായിരിക്കും CPM വേണ്ട, കോൺഗ്രസ് മതി എന്നൊരു നിലപാടിലേക്ക് എത്തിയത്? അറിയില്ല, ഞാൻ സ്വാഗതം ചെയ്തതായിട്ടോ അങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇലക്ഷൻ പ്രചരണത്തിൻ്റെ തിരക്കിലായതുകൊണ്ട് തന്നെ അറിയുന്ന വിഷയങ്ങളുമല്ല. അത് ഇനിയൊരു ചർച്ചയാകേണ്ടുന്ന കാര്യങ്ങളുമല്ല. ഇനി പാലക്കാട് ഇനി വരുന്ന ദിവസം നാളെ കലാശക്കൂട്ടിലേക്ക് പോകും, അത് കഴിഞ്ഞ് നിശബ്ദ പ്രചാരണം. വരുന്ന ദിവസങ്ങളിൽ എന്ത് വിഷയം, ഇത് വിഷയമാവില്ല എങ്കിൽ എന്താണ് സരിൻ്റെ പ്രചാരണ? ജനങ്ങളോട് ചെയ്യുമെന്ന് പറയുന്ന കമ്മിറ്റ്മെന്റ് മുഖ്യമന്ത്രി ഇന്നലെ 3 പൊതുയോഗങ്ങളിലും ഇന്ന് വീണ്ടും 3 പൊതുയോഗങ്ങളിലും ആവർത്തിച്ച് പറയുന്ന കാര്യങ്ങളുണ്ട്. പാലക്കാടിന് വേണ്ടി ചെയ്യാൻ ഒരു ഇടതുപക്ഷത്തിൻ്റെ MLA വേണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നത് ഈ ജനങ്ങളത് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ 4 ആഴ്ചയായിട്ട് പറഞ്ഞതും ചെയ്യും എന്നുള്ള, ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നു UDFന്റെ പ്രചരണ വാഹനത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മാറി നിന്ന് കേട്ടുകഴിഞ്ഞാൽ നാണിച്ചു പോകുന്ന അയ്യേ എന്ന് പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ്. MLA അസ്ഥി വികസന ഫണ്ട് മാത്രമാണ് ഒരു MLA വികസനത്തിന് വേണ്ടുന്ന ഉപാധി എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെയൊക്കെ ഒരു കാര്യം പറഞ്ഞാൽ കേരളത്തിലെ 139 മണ്ഡലങ്ങളും വളർന്നത് എങ്ങനെയെന്നുള്ള ചോദ്യം പാലക്കാട് മനസ്സിൽ കണ്ടിട്ടുണ്ട്. മറുപടിയും പാലക്കാടുകാർ പറയും. വിലയേറിയ വോട്ടിന്റെ വില പാലക്കാടുകാർക്ക് ഇത്തവണ കൃത്യമായി വിനിയോഗിക്കാൻ അറിയാം. സന്ദീപിന്റെ വരവോടുകൂടി കോൺഗ്രസ് അല്ലെങ്കിൽ UDF ക്യാമ്പ് ഒന്ന് കൂടുതൽ ആത്മവിശ്വാസത്തിലാണ്. എന്തെങ്കിലും എങ്ങനെയാണ് സാറിന്റെ കാര്യം? എങ്ങനെയാണ് ഈ ആത്മവിശ്വാസം? പുറമേ നിന്നല്ല തേടേണ്ടത്, ഉള്ളിൽ നിന്നാണ്, അവനവനിൽ നിന്നാണ്. പുറമേ നിന്ന് ആത്മവിശ്വാസം തേടി പോകുന്നവരുടെയൊക്കെ ഒരു അവസ്ഥ ആത്മവഞ്ചനയുടെയും മറ്റുമൊക്കെ ആയിരിക്കും. അങ്ങനെയാണ് മുൻകാല അനുഭവങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് അവിടെ എന്ത് നടക്കുന്നു എങ്ങനെയാണ് അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, അതുകൊണ്ട് അതിലൊന്നും ഒരു മറുപടിയും ഇല്ല. ഏതായാലും സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയത് അതിൽ ഏതായാലും തൽക്കാലം പ്രതികരണം നൽകേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് PSR ന്റെ നിലപാട്. സുജിത് MS നൊപ്പം AK സ്റ്റെഫിൻ, മാതൃഭൂമി ന്യൂസ്, പാലക്കാട്.